ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെ നന്മയുടെ വഴിയിലേക്ക് തിരിച്ചുവിട്ട കാർഷിക ജീവിതകാലം. കൃഷിയെ ഒരു ജീവനകലയായി കണ്ട ചേർത്തലയിലെ വാരനാട് സർഗയിൽ ജോയി കെ സോമൻ. പുത്തൻ ജീവിതശൈലിയും ആധുനിക രുചിക്കൂട്ടിൽ ഉണ്ടാക്കപ്പെടുന്ന ഭക്ഷണവും മനുഷ്യരെ മാനസികമായും ശാരീരികമായും തളർത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും. അല്പം മനഃശാന്തിയും മനസ്സമാധാനവും ആരോഗ്യവും തേടി അലയുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഇതിനൊരു പരിഹാരം ഒരുക്കുന്ന കാർഷിക ജീവനകലയുമായി മലയാളികളുടെ ഇടയിൽ ശ്രദ്ധ നേടുകയാണ് ചേർത്തല വാരനാട് സർഗയിൽ ജോയി കെ സോമൻ. ഉത്കണ്ഠകളില്ലാതെ മണ്ണിനെ അറിഞ്ഞ് പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാൻ കഴിയുന്നതോടെ ശാന്തിയുടെ തീരത്തേക്ക് യാത്ര ചെയ്ത് രോഗമുക്തിയിലൂടെ മാനസിക ശാരീരിക വളർച്ചയിലൂടെ ആഹ്ലാദകരമായ ജീവിതയാത്ര ചെയ്യാനാകുമെന്നാണ് കൃഷി സ്നേഹിയും കർഷകനുമായ ജോയി കെ സോമൻ്റെ അനുഭവ സാക്ഷ്യം. പഠനത്തിന് ശേഷം ഒരു ഫിനാൻസ് കമ്പനിയിൽ ജോലി, തുച്ഛമായ വരുമാനം, ജീവിതം അതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന അവസ്ഥ വന്നപ്പോൾ പലരുടെയും കാലുപിടിച്ച് വിദേശത്തേക്ക് വണ്ടി കയറി. അവിടെയും പരാജയമായിരുന്നു. വിസ പുതുക്കാൻ കഴിയാതെ വർഷങ്ങൾ. 15 വർഷങ്ങൾക്ക് ശേഷം പൊതുമാപ്പിൽ നാട്ടിലേക്ക് തിരിച്ചു. സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാക്കണമെന്ന ചിന്തയിലാണ് കൃഷിയിലേക്ക് തിരിയുന്നത്. കൂട്ടുകുടുംബത്തിൻ്റെ വകയായ 40 സെൻറ്റ് സ്ഥലത്തായിരുന്നു കൃഷികൾക്ക് തുടക്കം. സ്വന്തമെന്ന് പറയാൻ വീടില്ലെങ്കിലും തറവാട്ട് വീട്ടിൽ താമസിച്ച് ചേർത്തലയിലെ പൊരിമണലിൽ കൃഷി ഇറക്കി. ആദ്യഘട്ടങ്ങളിൽ നഷ്ടങ്ങൾ ഏറെ ഉണ്ടായെങ്കിലും കൃഷിയിൽ നിന്ന് പിന്മാറാതെ സ്വന്തമായ ഒരു കൃഷി രീതി ചിട്ടപ്പെടുത്തി കൃഷികളെ പഠിച്ചു. ആലപ്പുഴയിലെ മണൽ പ്രദേശത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു രീതി സ്വയം ചിട്ടപ്പെടുത്തി ഇന്ന് കൃഷിയിൽ മികച്ചൊരു കർഷകനായി വളർന്നു കഴിഞ്ഞു. കൃഷിയിടത്തിൽ പടുതാക്കുളങ്ങൾ നിർമ്മിച്ച് മത്സ്യങ്ങളെ വളർത്തി. കുളത്തിലെ വെള്ളം കാർഷിക വളർച്ചയ്ക്ക് വേണ്ടി വളമായി ചെടികൾക്ക് നൽകി. കൂടാതെ പറമ്പിൽ വീഴുന്ന ചപ്പുചവറുകളും അടുക്കളയിലെ അവശിഷ്ടങ്ങളും വളമാക്കി മാറ്റി. ഇതിനുവേണ്ടി മണ്ണിര കമ്പോസ്റ്റും ആരംഭിച്ചു. വിവിധതരം കോഴികളെയും മുയലുകളെയും വീട്ടിൽ വളർത്തി അവയുടെ കാഷ്ടം വളത്തിനു വേണ്ടി ഉപയോഗിച്ചു. നാടൻ കോഴികളും മുട്ടക്കോഴികളും വാത്തയും കരിങ്കോഴിയും ടർക്കിയും എല്ലാം അടങ്ങുന്ന പക്ഷികളുടെ ചെറിയൊരു ലോകം. കൂടാതെ വിവിധ തരത്തിലുള്ള മുയലുകളെയും ഇവിടെ പരിപാലിക്കുന്നു. ഇവയെ പരിപാലിക്കാനായി പ്രത്യേകം തയ്യാറാക്കിയ കൂടുകൾ എല്ലാം സ്വന്തമായി നിർമ്മിച്ചവ. കാഴ്ചയ്ക്ക് കൗതുകം പകരുന്ന തരത്തിൽ കോഴികളെ വളർത്താൻ കഴിയുന്ന ആധുനിക രീതിയിലുള്ള ഒരു കോഴിക്കൂടിന് ഇദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് നല്ലൊരു കോഴിക്കൂടുണ്ടാക്കി കോഴികൾ സഹിതം നൽകാനും ഇദ്ദേഹം തയ്യാറാണ്. സൂര്യപ്രകാശത്തിന് ലഭ്യത നോക്കിയാണ് വിവിധതരം പച്ചക്കറികളും മറ്റും കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യവും പോസിറ്റീവ് എനർജിയും ഉണ്ടാവും. ചിന്തിക്കാനുള്ള കഴിവും ബുദ്ധിശക്തിയും വർദ്ധിക്കും. നിത്യേനയുള്ള ആശുപത്രി യാത്രയും ദിവസവും കഴിക്കുന്ന മരുന്നുകളുടെ അളവും കുറയ്ക്കാൻ കൃഷി പരിചരണം കൊണ്ട് സാധിക്കുന്നു. വിവിധതരം കോഴികളുടെ മുട്ടകൾ വിരിയിക്കാൻ സ്വന്തമായ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു 60 മുട്ട മറ്റുണ്ട്. ഒരു 21 ദിവസം ആകുമ്പോൾ ഈ കോഴിയൊക്കെ വിരിഞ്ഞു വരും. കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഇൻക്യുബേറ്ററിന് അധികം പണച്ചെലവുണ്ടായിട്ടില്ല. ആർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണിത്. നാടൻ രീതിയിലും കോഴിമുട്ടകൾ വിരിയിക്കുന്നുണ്ട്. സ്വന്തമായി ഒരു അടുക്കളത്തോട്ടം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ ഉപദേശങ്ങളും വിത്തുകളും വളങ്ങളും മറ്റും നൽകി തൻ്റേതായ അറിവുകൾ പങ്കുവെച്ച് നിങ്ങളെ നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ സഹായിക്കും. കുടുംബങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കർഷകരെ ഒന്നിപ്പിച്ച് നല്ല അടുക്കളത്തോട്ടങ്ങൾ ഒരുക്കുന്നതിനായി
കർഷകരുടെ ഒരു കൂട്ടായ്മ തന്നെ സർഗയുടെ പേരിൽ ഇദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ആവശ്യമായ ആരോഗ്യ ഭക്ഷണത്തിൻ്റെ നല്ലൊരു ശതമാനം സ്വന്തം പുരയിടത്തിൽ ഉണ്ടാക്കുവാൻ എല്ലാവർക്കും കഴിയണമെന്നാണ് ജോയ് കെ സോമൻ പറയുന്നത്.